കീഴല്ലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ആ ദിവ്യ ചൈതന്യത്തെ സ്മരിച്ചുകൊണ്ട് ഞാൻ സ്വയം എഴുതിയ ഒരു ആത്മസമർപ്പണം. സംസാരമാകുന്ന വൻകടൽ പാരം കടന്നു വാണിടുവാൻ ശങ്കരാരാധനം കൊണ്ടു മഹാമോഹ സങ്കടം തീരുമല്ലോ. അർച്ചനം ധ്യാനം പ്രദക്ഷിണം തർപ്പണം തച്ചരണം പുജേ പൂജനം വന്ദനം ദേവാധിദേവൻ മഹേശ്വരൻ വാടുന്ന ദേവസാന്നിധ്യം നിറയുന്ന ക്ഷേത്രം കീഴല്ലൂരപ്പ മഹാദേവ നമിക്കുന്നിതെപ്പോഴും ശ്രീലകത്തു കുടി കൊള്ളുന്നൊരാദിവ്യ ചൈതന്യത്തെ കണ്ണിറയെ കണ്ടു സായൂജ്യം നേടാൻ കീഴല്ലൂരപ്പ തുണക്കേണമെപ്പോഴും വില്വഭദ്രത്താൽ മഹാദേവനെ പൂജിക്കയാൽ ഇല്ലിനി ക്ലേശം കൂവളത്തിലകളിയിലൊന്നുകൊണ്ടെങ്കിലും ദേവാധിദേവനെ പൂജിച്ചതിൻ ഫലം ഭക്തജനങ്ങൾക്കു കിട്ടാതിരിക്കില്ല. സർവനെ നിത്യം സ്മരിച്ചെന്നാൽ സർവപാപങ്ങളും സർവരോഗാദികളും തൽക്ഷണം നശിച്ചിടും. പഞ്ചവദനാം ശ്രീ പരമേശ്വരനാറാമതായൊരു തിരുമുഖമുണ്ടല്ലോ. ചെവിക്കൊണ്ടു രുദ്രാക്ഷമാഹാത്മ്യമേവം ശ്രവിക്കുന്നവർക്കും ഭവിക്കുന്നു മോക്ഷം. മനക്രോഡനാഥാനുജൻബാലരാമൻ മനോജ്ഞസ്വരൂപൻ ജയിക്കേണമേറ്റം. പുലിത്തോലുടുത്തോരു ചാരുപ്രദേശം ജലം ഭോഗവൻ മഞ്ജീരപാദാരവിന്ദം ഇതം താപകം ദേവകേശാദിപാദം ഹൃദന്തേ വിളങ്ങേണമെല്ലായ്പ്പോഴും. ശുഭം.